ആരംഭിക്കുകയാണ്. എല്ലാ മുഅ്മിനീങ്ങളും മഹത്തായ മജ്‌ലിസിൽ
له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد. لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد. لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أنزل مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة. إنا إلى حضرة الروح سيدنا وحبيبنا محمد مصطفى صلى الله عليه وسلم وإلى أرواحه آبائه وإخوانه من الأنبياء والأولياء والشهداء والصديقين والصالحين والذاكرين كلهم أجمعين وإلى حضرة روح سيدنا أصحاب البدرين أهدئين هندقين التبوكين حنينين صهائل الصحابة سيدنا حمزة الكرار رضي الله عنهم كلهم أجمعين والنعمة والبركة عزة عافية سلامة يا رب العالمين سيدنا سلطان العارفين أوز العلم سلطان الشيخ محي الدين عبد القادر الجيلاني سيدنا سلطان العارفين الشيخ أحمد الكبير رفاعي سيدنا سلطان الهند وريب نواس خاجة معين الدين دستي الجميري سيدنا سلطان العارفين سيدنا خطب الأميد سيدنا خطب المجيد سيدنا خطب الأقطاب إبراهيم البادشاه باب شهيد ولي الله سيدنا إربد الشهداء كلهم أجمعين سيدنا وإمامنا إمام بصري سيدنا شيخ صاحب الأميد ميران ناغوري سيدنا شيخ داود الحكيم مطفتي سيدنا خطب الزمان السيد علوي مولى الدويلة منفرمي قدس الله تعالى عنهم سر العزيز أولياء الله تعالى عنه الكرامة كلهم أجمعين سيدنا قطب العلم السيد سيدنا سيد محمد شريف المدني العالمي سيدنا هاشق الرسول وليم غور عمر قاسم بلنغوتي سيدنا شيخ ياهو ولي الله المدفوني سر العزيز
عزيز أولياء الله تعالى أن هو الكرامة كلهم أجمعين سيدنا خطب العالم شيخ سيم ولي الله المروري أولياء الله تعالى أن هو الكرامة كلهم أجمعين والنعمة والبركة عزة عافية سلامة يا رب العالمين أرحم الراحمين يا ملك الجبار يا تمهران خالقا يا الله خالقا يا الله ودودا يا الله جبارا يا الله ستارا يا الله جماننا يا الله جل جلاله يا الله الله أغم ربي الله أغم ربي عندما هدى أنا غرهم كنت الله وين على ريمي تشغوتي تانا دبول حبيبا يا تانغلا ربم نالا باريس دما كبر سرقي يا فرنجا ونتيل ريمي تشغوران كارنا ما كنم الله إمامي يا ما يا دبسم تامبران نيلنا على ريمي تشغوتي تانا دبول أروي تار أفي تار سندوس تار سمادان تار رحمن إي مجلسني للنرد ترن رحمن إي للنرد ترن تمبران حبيبا يا تنغلا مهتم كند الله പരിശുദ്ധ കബത മക്കത്തുൽ മുകർമയുടെ മഹത്വം കൊണ്ട് അല്ലാ സയ്യിദുനാ വ ഹബീബിനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീന മുനവ്വറുടെ മഹത്വം കൊണ്ട് തംഹുരാനെ ജന്നത്തുൽ ബഖീലിന്റെ മഹത്വം കൊണ്ട് തംഹുരാനെ ജന്നത്തുൽ മുഅല്ലയുടെ മഹത്വം കൊണ്ട് തംഹുരാനെ ബദരീങ്ങളെ മഹത്വം കൊണ്ട് തംഹുരാനെ സുഹദാക്കളെ മഹത്വം കൊണ്ട് തംഹുരാനെ നീ നിലനിർത്തി തരണേ റഹ്മാനെ ഇതിന് വേണ്ടി ഒരുപാട് തമ്പുരാനെ വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചവരുണ്ട് തമ്പുരാനെ ഇതിനു വേണ്ടി രാവും പകലും ഇല്ലാതെ ഓടി നടന്നവരുണ്ട് തമ്പുരാനെ അല്ലാഹുവേ ഖൈറായ ലക്ഷ്യങ്ങളൊക്കെ നീ പൂർത്തിയാക്കി തരണേ റഹ്മാനെ ഖൈറായ ലക്ഷ്യമാണ് അല്ലാ ആഹിറമാണ് ലക്ഷ്യം തമ്പുരാനെ നീ പൂർത്തിയാക്കി തരണം അല്ലാ ഹബീബായ തങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് തമ്പുരാനെ അല്ലാഹു സലാത്ത് ചൊല്ലുമ്പം തമ്പുരാനെ വെറുതെ ചൊല്ലുമ്പം തമ്പുരാനെ ഒരുമിച്ച് ഒരുപാട് മുഅ്മിനീങ്ങളെ തമ്പുരാനെ ദുആ കൊണ്ട് സിയ്യത്ത് ചെയ്തവരുണ്ട് തമ്പുരാനെ ഈ പരിപാടിയിലേക്ക് സംഭാവന ചെയ്തവരുണ്ട് തമ്പുരാനെ ദുആ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് സിയ്യത്ത് ചെയ്തവരുണ്ട് തമ്പുരാനെ അല്ലാഹുവേ ഈ മഹനീയമായ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയവർ എല്ലാ ഹൈറായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കും അല്ലാ നീ ഹാസിലാക്കി കൊടുക്കും സംഭാവന ചെയ്തവരുണ്ട് തമ്പുരാനെ അവർക്ക് നീ ആരോഗ്യവും ആഫിയത്തും നീ ഏറ്റേറ്റു കൊടുക്കണേ അല്ലാ സഹായിച്ചവരെയും സഹായിക്കുന്നവരെയും തമ്പുരാനെ എന്റെ പമ്പെ കാവലിലാക്കണേ തമ്പുരാനെ എന്റെ തിരുനോട്ടത്തിലാക്കണേ തമ്പുരാനെ അഭീവായ തങ്ങളെ കാണിച്ചു കൊടുക്കണേ അല്ലാഹുവെ കടങ്ങളില്ലാതെ മരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ ഒരുപാട് ഒരുപാട് കാലം തമ്പുരാനെ ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടാൻ നീ ഞങ്ങൾക്ക് ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നീ ഏറ്റേറ്റി തരണേ തമ്പുരാനെ സുഹാബുൽ ബദരീങ്ങളെ കാവല് നൽകണം അല്ലാ സുഹദാക്കളെ കാവല് നൽകണം അല്ലാ സി എം വലിയുള്ള എൻ്റെ കാവല് നൽകണേ അല്ലാ
الله ഇവിടുത്തെ കാവൽ നൽകണേ അല്ലാ ഇവിടുത്തെ തിരുനോട്ടം നൽകണേ അല്ലാ അല്ലാ ഒരുപാട് രോഗികളുണ്ട് തമ്പുരാനേ ഒരുപാട് രോഗികളുണ്ട് തമ്പുരാനേ എല്ലാവരെ രോഗങ്ങളും നീ ശിഫയാക്കണം അല്ലാ ജോലി ഇല്ലാത്തവരുണ്ട് അല്ലാ ഖൈറായ ജോലി നൽകണേ അല്ലാ കടങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട് അല്ലാ കടങ്ങളിൽ നിന്ന് നീ രക്ഷപ്പെടുത്തി കൊടുക്കണം അല്ലാ മക്കളെ ഇല്ലാത്തവരുണ്ട് തമ്പുരാനേ മക്കളെ നീ നൽകണേ അല്ലാ സ്വാലിയായ സന്താന സൗഭാഗ്യം നീ നൽകണേ അല്ലാ ഭവനമില്ലാത്തവരുണ്ട് തമ്പുരാനേ ഖൈറായ ഭൂമി നൽകണേ അല്ലാ ഖൈറായ ഭവനം നൽകണേ അല്ലാ അല്ലാഹുവേ മതവും ഭൗതികമായ വിദ്യാഭ്യാസം പഠിക്കുന്ന മക്കളാണ് തമ്പുരാനേ അല്ലാഹുവേ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നീ നൽകണേ തമ്പുരാനേ മതവും ഭൗതികമായ വിദ്യാഭ്യാസത്തിൽ വലിയ ബറക്കത്ത് നൽകണം അല്ലാ സ്വാലിയായ മക്കളാക്കണേ അല്ലാ കള്ളിൻ്റെയും കഞ്ചാവിൻ്റെയും മക്കളാക്കല്ല തമ്പുരാനേ ഞങ്ങളെ മക്കളെ നീ കാക്കണം അല്ലാ കാക്കണം അല്ലാ അല്ലാഹുവേ അല്ലാഹു ഒരുപാട് ഒരുപാട് ഹൈറായ ലക്ഷ്യങ്ങളുണ്ട് ഒരുപാട് ഹൈറായ മുറാദുകളുണ്ട് അല്ലാഹുവേ നീ ഹസിലാക്കി തരണം തമ്പുരാനേ അല്ലാഹു ഒരുപാട് മുത്തല്ലിമീങ്ങളുണ്ട് തമ്പുരാനേ അല്ലാഹുവേ നാഫിയായിലും വടിക്കാൻ തൗഫീഖ് നൽകണം അല്ലാ പഠിച്ചതനുസരിച്ച് ജീവിക്കാൻ തമ്പുരാനേ അതനുസരിച്ച് പ്രവർത്തിക്കാൻ തമ്പുരാനേ നീ തൗഫീഖ് നൽകണം അല്ലാ ബുർദ ചെല്ലാൻ അല്ലാഹുവിൻ്റെ ഇഹ്വാനുകളുണ്ട് തമ്പുരാനേ ബറക്കത്ത് ചെരിയണേ അല്ലാ പ്രവർത്തകരുണ്ട് തമ്പുരാനേ ബറക്കത്ത് ചെരിയണേ അല്ലാ ാഹുവേ ഭൂമി തന്ന് തമ്പുരാനെ സഹകരിച്ചവരുണ്ട് തമ്പുരാനെ ബറക്കത്ത് ചെരിയണേ അല്ലാ നീ ബറക്കത്ത് ചെരിയണേ അല്ലാ അല്ലാഹുമ്മ സല്ലി സ്വലാത്തം കാമില അല്ലാഹുമ്മ സല്ലി സ്വലാത്തം കാമില വസല്ലിം സലാമൻ തഅമ്മൻ അലാ സയ്യിദിന محمد الذي تنهل به الأكد وتنفرج به الكرب وتكلى به العواهج وتنال بالرائب وحسن الخواتم وإذ تسكى الغمام بوجهه الكريم وعلى آله وصحبه في كل لمأة ونفس بأدد كل معلوم لك ربنا آتنا في الدنيا حسنة وفي الآخرة آخرتي حسنة وقنا عذاب النار ربنا تقبل منا دعانا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين آمين برحمتك يا أرحم الراحمين صلى الله تعالى وسلم على خير خلق سيدنا محمد وعلى آله وصحبه أجمعين سبحان ربك العزة عما يصفون السلام على المرسلين والحمد لله رب العالمين يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم فمبلغ العلم فيه انه بشر وأنه خير خلق الله كلهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم
السلام عليكم ورحمة الله تعالى وبركاته. بهمانا دربغل نرنا استاذ ماري مات ويديل اريكونا سهودري سهودر ماري مدي يرمشي غودل الله سبحانه وتعالى قبولك وراغتي مدر مدينة വാട്സപ്പ് കൂട്ടായ്മയുടെ കീഴിൽ നടത്തപ്പെടുന്ന മഹനീയമായ മടവ് സി എം വലിയുള്ള മടവൂരിൻ്റെ അനുസ്മരണവും പരിപാടിയിലാണ് നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഹത്തരമായ ഒരു മജ്ലിസിലാണ് നാം എല്ലാവരും ഉള്ളത്. അല്ലാഹു സുബ്ഹാനഹു തആല നാളെ പരലോകത്ത് ഉപകാരപ്പെടുന്ന ഒരു മജ്ലിസാക്കി മാറ്റുമാറാവട്ടെ. ഖിയാമത്ത് നാൾ വരെ ഇത്തരത്തിലുള്ള മജ്ലിസുകളൊക്കെ അല്ലാഹു സുബ്ഹാനഹു തആല നിലനിർത്തി തരുമാറാവട്ടെ. എൻ്റെ കർത്തവ്യം ഈ പരിപാടിയിൽ സ്വാഗതം പറയുക എന്നുള്ളതാണ്. നമുക്ക് മജ്ലിസിൽ ദുആഇന് നേതൃത്വം നൽകിയ ബഹുമാനരായ ബാപ്പ ഉസ്താദ് അവർകൾ, അതുപോലെ തന്നെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന ഇയാസ് മുസ്ലിയാർ, അനുസ്മരണ സംഗമം, മുതഅല്ലിമീങ്ങളും ഉസ്താദുമാരും നേതൃത്വം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട ബഷീർ റാസ ഉസ്താദ് അവർക്കും, ഇഷൽനേറ്റ് ഖാസിം അൽ ഹസനി കാമിൽ സഖാഫി പാലക്കാട് ഉസ്താദ് അവർക്കും, സമാപന സംഗമത്തിന് ദുആഇന് നേതൃത്വം നൽകുന്നത് സയ്യിദ് അബ്ദുല്ലാഹ് തഷ്രീഫ് ജിഫ്രി അൽ ഹസനി ഉസ്താദ് അവർക്കും, എല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ആഖിർ ദാവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله الفائزين بالله وحده. سرودنا رايا ويديلو صاد سلم الله استاد ماري مطيو مؤمنين والمؤمنات والمؤمنات അല്ലാഹു സുബ്ഹാനഹു വതആല നാം ഒരുമിച്ച് കൂടിയത് കബൂൽ ചെയ്യുമാറാകട്ടെ. മഹാനായ അബ്ദുല്ലാഹി ശൈഖുന മടവൂർ അവിടുത്തെ കാവലത്തിരുന്നോട്ടോണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ശൈഖുന അബ്ദുല്ലാഹി അവിടുത്തെ നാമനയത്തിൽ ഈ ഒരുമിച്ച് കൂടിയത് അല്ലാഹു ആഖിറത്തിലെ അവരോടുകൂടെ ഒരുമിച്ച് കൂടാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അങ്ങനെ ഒരുപാട് നൽകുമാറാകട്ടെ. ഈ വാട്സാപ്പിന്റെ കീഴിൽ ഒരുപാട് പദ്ധതികൾ ശമിച്ചിട്ടുണ്ട്.
അതൊന്നും ദുനിയാവിനോടുള്ള ഒരു മോഹത്താലല്ല. പലരും പലതും തെറ്റിദ്ധരിച്ച് ഇന്ന് ഈ മജ്ലിസ് നടക്കുന്നതിന് മുമ്പ് പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊന്നും മൈക്കിലൂടെ പറയാനുള്ളതല്ല, പക്ഷേ അത് നിങ്ങളോടുകൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുക എന്നതും കൊണ്ട് പറയുകയാണ്. ഈ വലിയ വചനമാണ് മദീന എന്നതിന്റെ പേരിൽ ഒരു സ്ഥാപനമോ മറ്റോ ഒരു സംരംഭങ്ങളോ നേരിട്ടില്ല. ഇത് എല്ലാ ആഴ്ചയിലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ നാമനയത്തിലുള്ള സ്വലാത്തുൽ ഫാത്തിമിയ അഥവാ വഹദിയാകുന്ന ഫാത്തിമ ഉമ്മ അവിടെ നിന്ന് മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലിയിരുന്ന സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിമിയ. അത് എല്ലാ വെള്ളിയാഴ്ചയും 33 പ്രാവശ്യം ചൊല്ലിയിട്ട് നമ്മുടെ വാട്സപ്പ് വഴിയും യൂട്യൂബ് വഴിയും നല്ല ഭംഗിയായിട്ട് തന്നെ എല്ലാ ആഴ്ചകളിലും 313 സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാറുണ്ട്. ഒരുപാട് പേര് ആ മജ്ലിസിൽ പങ്കെടുക്കാറുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല ആ മജ്ലിസ് റഹ്മത്തിലാക്കുമാറാകട്ടെ. അതുകൊണ്ട് ഒരുപാട് മിനിമങ്ങൾ ആശ്രയമാകാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ഒരു വേദി ഒരുക്കിയതിന്റെ പിന്നിലെ രഹസ്യം നമ്മുടെ ഉപ്പ, നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ ഉപ്പ പെട്ടെന്ന് വഫാത്തായാല് നമ്മളെന്തെയും വളരെ അധികം വിഷമിക്കും. കാരണം നമുക്ക് സ്നേഹം നൽകുന്ന, നമുക്ക് വേണ്ടതെല്ലാം നൽകുന്ന ഒരു പിതാവാണ് ഉപ്പ. ആ ഉപ്പ വഫാത്താകുമ്പോ നമുക്ക് നമ്മുടെ ജീവിതം തന്നെ വേണ്ട എന്ന് നമ്മൾ കരുതും. അതുപോലെ ആത്മീയമായിട്ടും ഒരുപാട് മേഖലയിൽ ഒരുപാട് പേർക്ക് സഹായം വഫാത്തിന് ശേഷവും വഫാത്തിന് മുമ്പും ഒരുപാട് സഹായങ്ങൾ ലഭിച്ച മഹാനാകുന്ന കുത്തുബുല്ലാലം അവിടുത്തെ ഒരു പൊരുത്തം, അവിടുത്തെ ഒരു സഹായം നോട്ടം, അത് മാത്രമാണ് ഈ മജ്ലിസിന്റെ പിന്നിൽ. അല്ലാതെ ഇതൊരു ആളുകളുടെ മുമ്പിൽ പ്രദർശനം വെക്കാനല്ല. ഇത് ആളുകൾക്ക് വെറുതെ ഒരു കായ് പിരിവ് എന്നൊക്കെ പറയും, അതിനു വേണ്ടിയിട്ടല്ല. ഈ മജ്ലിസ് നടത്താൻ വേണ്ടിയിട്ട് ഒരാളോടും പണം ചോദിച്ചു വേണ്ടിയിട്ടില്ല. അൽഹംദുലില്ലാ, നല്ലവരാകുന്ന മുഅ്മിനീങ്ങൾ നമുക്ക് ഈ മജ്ലിസിന് വേണ്ടിയിട്ട് സഹായിച്ചു. അല്ലാഹു തആല അവർക്കൊക്കെ അതിന് പ്രതിഫലം നൽകുമാറാകട്ടെ. ആ സഹായം കൊണ്ട് അവരുടെ ആക്കിബത്ത് നന്നായി മരിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. മഹാനായ ശൈഖുന മടവൂർ, നമ്മുടെ നാട്ടിൽ മഹാനായ ശൈഖുനയുടെ പറ്റിയിട്ടുള്ള ഒരു സദസ്സോ ഒരു ആത്മീയമായിട്ടോ ഒന്നും നമ്മുടെ നാട്ടിൽ ഇതുവരെ നടന്നതായി എൻ്റെ ഓർമ്മയിലില്ല. ഇനി നിങ്ങളുടെ ഓർമ്മയിലുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയാണ് മഹാനായ ശൈഖുന മടവൂർ. അപ്പോൾ നമ്മുടെ നാട്ടിന് മഹാനായ ശൈഖുനയെ ഒന്ന് പരിചയപ്പെടുത്തണം. ഇപ്പോൾ അറിവ് നിലാവും മദനിയോ പോലത്തെ മജ്ലിസുകളൊക്കെ കൊണ്ട് അൽഹംദുലില്ലാ ശൈഖുനയെ ഒരുപാട് അറിയാൻ നമുക്ക് കഴിഞ്ഞു. അതൊക്കെ അവരുടെ പിന്നിലെ ആ നടത്തുന്നവരുടെ പിന്നിലുള്ള അതിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി പ്രവർത്തിച്ചത് കൊണ്ടുള്ള ഒരു ഫലമാണ്. അല്ലാഹു തആല മജ്ലിസൊക്കെ റഹ്മത്തിലാക്കുമാറാവട്ടെ. അതുകൊണ്ട് മഹാനായ ശൈഖുനയെ പറ്റി അങ്ങനെയാണ് നമ്മുടെ നാടുകളിൽ അറിയുന്നത്. എന്താണ് ശൈഖുന, എന്താണ് മടവൂർ, അത് ഒന്ന് നമുക്ക് ഉൾക്കൊള്ളേണ്ടത് തന്നെയാണ്. മഹാനായ കുത്തുബുൽ ആലം ശൈഖുന ആലിമീങ്ങൾക്കിടയിൽ ആലിമായിട്ടും മുതഅല്ലിമീങ്ങൾക്കിടയിൽ മുതഅല്ലിമായിട്ടും സാധാരണക്കാരന്റെ ഇടയിൽ സാധാരണക്കാരനായിട്ടും മുഅ്മിനീങ്ങളുടെ ഇടയിൽ ജീവിച്ച വലിയ ഒരു ഔലിയയാണ് മഹാനായ കുത്തുബുൽ ആലം ശൈഖുന മടവൂർ. അല്ലാഹു തആല അവിടുത്തെ ദർജ ഉയർത്തുമാറാകട്ടെ. മഹാനവറുകൾ നമ്മുടെ സുൽത്താനുൽ ഉലമ ഒരു ദിവസം മഹാനായ ശൈഖുനയുടെ ചാരത്ത് ചെന്നുകൊണ്ട് മഹാനായ ശൈഖുന സുൽത്താനുൽ ഉലമ ശൈഖുന സി എം വലിയുള്ളഹാനോട് ചോദിച്ചു, എനിക്ക് നിങ്ങളുടെ മാർഗത്തിൽ ജീവിക്കണം. അപ്പോൾ ശൈഖുന കുത്തുബുല്ലാല മടവൂർ തങ്ങളും മറുപടി കൊടുക്കുന്നത്, നിങ്ങൾ മൂസാ നബിയുടെ മാർഗത്തിലും ഞാന് ഖിളർ നബിയുടെ മാർഗത്തിലുമാണെന്ന്. ഖിളർ നബി ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന മഹാനാണ്. ഖിളർ നബി ആളുകളെ ഇടയിൽ ജീവിച്ചിരിക്കുന്നില്ല, പക്ഷേ ആളുകളുടെ ഇടയിലുണ്ട്.
മൂസ നബി ആണെങ്കിൽ ആളുകളുടെ ഇടയിൽ ഇറങ്ങിയാണ് അവിടെ നിന്ന് പ്രവർത്തനം. അങ്ങനെ ജീവിക്കുന്ന മഹാനാണ് കുത്തുബുൽ ആലവും സുൽത്താനുൽ ഉലമ എ പി ഉസ്താദും. ഇത്രമേൽ മഹത്വമുണ്ട്. അതുപോലെ തന്നെ സംസുൽ ഉലമ, മഹാനായ സംസുൽ ഉലമ എപ്പോഴും പറയും, മഹാനായ കുത്തുബുൽ ആലമിനെ പിടിച്ചോ, അത് തന്നെ മതി ജീവിതത്തിൽ നിങ്ങളുടെ വിജയത്തിന്. അത്രമേൽ സംസുൽ ഉലമയും മഹാനവറുകളുടെ ദർജയെ പറ്റി പറയാറുണ്ട്. അൽഹംദുലില്ലാ, നമ്മുടെ ഈ മഹത്തായ മജ്ലിസിൽ ഉയർത്തിയ കൊടി മഹാനായ ശൈഖുനയുടെ, മഹാനായ ഏർവാടി ശുഹദാക്കളുടെ ചാരത്ത് നിന്ന് കൊണ്ടുവന്ന കൊടിയാണ്. അത് ഇന്നലെ മഹാനായ കുത്തുബുൽ ആലം ശൈഖുനയുടെ മക്കാമിൽ പോയി അത് പുതപ്പിച്ചു. അതിന് ശേഷം അവിടുത്തെ സഹോദരന്റെ മകനാകുന്ന അബൂബക്കർ സഖാഫി എന്ന ഉസ്താദിൻ്റെ അടുത്ത് കൊണ്ടുപോയി അവിടെ നിന്ന് മന്ത്രി ചോദിയിട്ടൊക്കെയാണ് അവിടെ ഈ കൊടി തന്നത്. അപ്പോൾ അവിടെ നിന്ന് നൽകിയ ആ മഹാനായ അബൂബക്കർ സഖാഫി പറഞ്ഞൊരു വാക്കുണ്ട്, ശൈഖുനയുടെ ഉറൂസല്ല നിങ്ങൾ കേൾക്കുന്നത്, നിങ്ങളൊന്നും പേടിക്കണ്ട. നിങ്ങൾ പറഞ്ഞു ഇവിടെ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബുദ്ധിമുട്ടുകൾ വരെയുണ്ട്, ഒന്നും പേടിക്കേണ്ട, റാഹത്തിലാക്കട്ടെ എന്ന് അറിഞ്ഞു. അൽഹംദുലില്ലാ, വന്ന് ഇവിടെ മൈരുവ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ഭയങ്കര കാറ്റും അതുപോലെ കാർമേഘങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ നമ്മളോട് ചോദിച്ചു, മൈലേരെ മഴ പെയ്യോ? പിന്നെ അപ്പൊ ഞാൻ പറയും, മഴ പെയ്യാണെങ്കിൽ പെയ്യട്ടെ, ചിലപ്പോ അതിലെ ഹയറുണ്ടാവുന്ന. പിന്നെ അപ്പുറത്ത് കൂടെ ഒന്നും കാട്ടി എന്നോട് വെച്ച്, അല്ല മുലരെ മഴ പെയ്യോ? അപ്പോഴും നമ്മളോ ആക്കാ തന്നെ, അൽഹംദുലില്ലാ ഇതുവരെ മഴ പെയ്തിട്ടില്ല. അള്ളാഹുവിന്റെ തൗഫീഖ് മഴ പെയ്യണോന്നുണ്ടെങ്കിൽ പെയ്യട്ടെ, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അൽഹംദുലില്ലാ, അള്ളാഹു താല ഒരുമിച്ച് കൂടുതലൊക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ. ഇതില് നമ്മുടെ വലിയ പ്രചരണം ഒന്നും നടത്തിയിട്ടില്ല. ഈ മജ്ലിസിന്റെ പേരിൽ വലിയ പ്രചരണങ്ങളോ മറ്റോ കാര്യങ്ങളൊന്നും നടത്തിയിട്ടില്ല. അൽഹംദുലില്ലാ, ഇതിൽ ഒരുപാട് പേര് വന്നു. ഇൻഷാല്ലാ ഇനി മഹാന്മാരാകുന്ന ശൈഖുന കുത്തുബുൽ ആലം സിയാം വലിയുള്ള പറ്റി ഒരുപാട് മദഹുകളും അതുപോലെ തന്നെ മഹത്തായ ഖസീദത്തുൽ ബുറുദ. ഖസീദത്തുൽ ബുറുദ എന്ന് പറഞ്ഞ് പലവരും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഖസീദത്തുൽ ബുറുദ എപികാർക്ക് മാത്രമുള്ളതാണ്, മറ്റുള്ളവർക്ക് ഉള്ളതല്ല എന്നൊരു ചിന്ത ഉണ്ട്. അപ്പൊ ആ ചിന്ത, അത് തെറ്റിദ്ധാരണയാണ്. മഹാനായ ഇമാം ബൂസൂരി റഹ്മത്തുല്ലാഹി അലൈഹി അവിടെ നിന്ന് രചിച്ചതാണ് ഖസീദത്തുൽ ബുറുദ. മഹാനവർക്ക് രോഗം വന്നു, രോഗശമനത്തിന് വേണ്ടിയിട്ട് രചിക്കുകയും രോഗം ശമനമാവുകയും ചെയ്തു. അതിന്റെ മഹത്വമാണ് ഖസീദത്തുൽ ബുറുദ. അവിടെ നിന്ന് രചിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മദഹുകളിൽ വെച്ച് ഏറ്റവും വലിയ ഇഷ്ടപ്പെടുന്ന മദഹാണ് ഖസീദത്തുൽ ബുറുദ. അത് എപികാർക്ക് മാത്രമല്ല, എല്ലാവർക്കും ഉള്ളതാണ്. അള്ളാഹു താല നമുക്ക് ഖസീദത്തുൽ ബുറുദ മുറുക പിടിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഖസീദത്തുൽ ബുറുദ കൊണ്ട് നമുക്ക് ആത്മീയമായി വളരെ ഉയർച്ചകൾ അള്ളാഹു നൽകുമാറാകട്ടെ. ഇവിടെ ഇപ്പൊ ഈ കൊടുന്നു വെച്ചിരിക്കുന്ന വെള്ളങ്ങളൊന്നും ഇവിടെ മജ്ലിസിലുള്ളവർക്ക് കുടിക്കാനുള്ളതല്ല, അത് ഈ പരിസരത്തുള്ള ആളുകൾ രോഗത്തിന് വേണ്ടിയിട്ട് കൊടുന്നു വെച്ചതാണ്. അള്ളാഹു താല ആ കൊടുന്നു വെച്ച വള്ളത്തിലൊക്കെ ഖസീദത്തുൽ ബുറുദയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു താല രോഗശമനം നൽകുമാറാകട്ടെ. ഇൻഷാല്ലാ എൻ്റെ കർത്തവ്യം അധ്യക്ഷനെയാണ്. അള്ളാഹു സുബ്ഹാനഹു താല ഈ ഒരുമിച്ച് കൂടിയതൊക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ. ഇൻഷാല്ലാ ഇനി മഹാനായ ശൈഖുനയുടെ മവലിദ് ആരംഭിക്കുകയാണ്. അതിനുശേഷം ഖവാലിയും ബുറുദയും മറ്റു സമാപന സംഘം സയ്യിദവറുകളൊക്കെ വരും. ഇൻഷാല്ലാ ഇൻഷാല്ലാ ഖസീദത്തുൽ ബുറുദയിലേക്ക് നമുക്ക് കടത്താം. മൗലിദിലേക്ക് നമുക്ക് കടക്കാം. മൗലിദ് ചൊല്ലുന്നതിന് വേണ്ടി ബഷീർ ഉസ്താദിനെ ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള മുത്തഅല്ലിമീങ്ങളൊക്കെ ഉണ്ട്, അവരൊക്കെ ഖസീദത്തുൽ ബുറുദ മഹദൂബുകളും ഖസീദത്തുൽ ബുറുദകളൊക്കെ ചൊല്ലും. അള്ളാഹു താല നമുക്കൊക്കെ വലിയ ആത്മീയമായിട്ട് ഈ മജ്ലിസ് കൊണ്ട് ഉയർച്ചയിലേക്ക് എത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വാഹിറു ദഅ്‌വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم
الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل وسلم وبارك عليه أنت تطلع بيننا في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي الصلاة على النبي والسلام على رسول الشافعي الأبطحي والحبيب العربي أنت أم أم أب ما رأينا فيهما مثل حسنك قط يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشافعي أنت منجينا غدا من شفاعتك الصفا ملانا مثلك يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشافعي الأبطحي والحبيب العربي ارتكبت على الخطا غير حسني وعدت لك أشكو فيه يا سيدي خير النبي الصلاة على النبي والسلام على رسول الشافعي الأبطحي والحبيب للعطاش يوم نزل كتاب يا سيدي خير النبي الصلاة على النبي والسلام على رسول الشافعي أبطحي الشفاعة هب لنا في القيامة مشفقا واهلنا إن ضاع يا سيدي خير النبي الصلاة على النبي والسلام على رسول الشافعي الأبطحي والحبيب العربي الصلاة على النبي كل وقت دائما لاح نجم في السماء سيدي خير النبي
السلام على الرسول الشفيع الأبطحي والحبيب العربي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون. بسم الله الرحمن الرحيم. الحمد لله الذي خلق العالم لإظهار ذاته العلية، وكان كنزا مخفيا في سد أستار الربوبية، وجعل الحيوانات والجمادات دليلا على وحدانية السنية، وشرف منهم بني آدم بمكارم الأخلاق والعقول القدسية، واختار منهم الأنبياء صلوات الله عليهم لإرشادهم إلى الطريقة الحنيفية، وبدأهم بأبي البشر آدم عليه السلام أول صاحب النبوة الإلهية، وختمهم بأشرف البشر محمد صلى الله عليه وسلم خاتم الرسالة الصمدانية، وجعل وراثتهم لمن بعدهم من العلماء والأولياء الذين يجاهدون لإعلاء الكلمة الإسلامية، ورثة النبوة العلماء الأخروية، ورثة الرسالة الأولياء الربانية، ورثة أولي العزم الأوتاد والأغواث الذين هم على الطريقة المحمدية، ومنهم النجباء والنقباء والبدلاء والرؤساء والشرفاء والشيوخ الصوفية، ومنهم من لا يعرف أحوالهم وهم أحد الخمول صفاتهم كصفات البشرية، وبعض الأولياء أهل الجذب في كل أوقاتهم، وبعضهم أهل الصحب في كل حالاتهم وغلبت عليهم الصفات الزكية، وبعضهم طارة في صحب وطارة في محول، ومنهم من لهم صحب في بعض أمورهم ومحو في أخرى، وفقهم للقيام بآداب العبودية وهم في حماية الله تعالى، وعما عددهم كعدد الأنبياء وأخلاقهم وأخلاق الأنبياء وابتلاؤهم من الله تعالى كذلك، كما قال النبي صلى الله عليه وسلم: أشد الناس بلاء الأنبياء والأولياء، ثم الأمثل والأمثل، والأولياء المكرمون موجودون إلى آخر الأيام. فإذا توفي واحد منهم في أي مرتبة كان يختار من المرتبة السفلى لهذا المقام، هلم جرا محبته ركن الإيمان، لقوله تعالى: وكونوا مع الصادقين الذين لا خوف عليهم ولا هم يحزنون. لا نعرفهم بسيماهم كما قال العارف بالله: لا يعرف الولي إلا الولي. وقال أبو العباس المرسي رحمة الله عليه: معرفة الولي أصعب من معرفة الله تعالى، وهم سائرون في قطار الأرض زمنا، ثم يؤذن لهم للاستقرار فيستقرون مكانهم حتى يأتي الله أمر الله، وفضائلهم كثيرة ومناقبهم عسيرة لا يقدر مثلي على إحصائها. جعلنا الله من المحبين لأولياء الله تعالى، وحشرنا غدا في زمرتهم. آمين. رضي الله عن المدبول، رضي الله عن المشهول، رضي الله عن المدبول، رضي الله عن المشهول، رضي الله عن المدبول، رضي الله عن المشهور. آل الحمد للرحمن، مولى الولاية، لمن شاء فضلا بي، يا نبيعي رحمتي، صلاة وتسليم وأزكى تحياتي على المصطفى المختار بخير البرية، فسبحان من
يسقي في كأس محبتي فمن شربها سكرت قلوب أحبتي صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية ونارت متون الأرض منها منيرتان كأنوان المصباح يا جير ليلتي صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وليس سواء كله في مزيتي وأفضله قطب كبدر الجلية صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية يدبر كل الكائنات بسببه إله الورى في كل حين وحالة صلاة وتسليم وأزكى تحياتي على المصطفى المختار لخير البرية وزين ربي في يد من قروننا بشيخ عروس بين أهل الحماية صلاة قطب السلطان سماه محمد أبو بكر المشهور من دون ريبة صلاة وتسليم وأزكى تحياتي على المصطفى المختار لخير البرية وحيد فديد لا يوافق مثله ولي جليل شيخ كل طريقة على سيطه كل بلاد بسيام رقى رتبا أنا فأنا بعزتي صلاة وتسليم وأزكى تحياتي على المصطفى المختار لخير البرية وكان حميد الحامي حلوى لمنطقي ونال من الله الكريم بقدرتي عفى الله عن عبداحي أهل الولاية دواما ما دام الشمس دارت بمنتي وعن سامعيهم ثم حضار مجلسي ومطعميهم لله حبا بنعمتي صلاة وتسليم وأزكى تحياتي على المصطفى المختار لخير البرية صلاة وتسليم على خير المرسلين محمد الداعي إلى خير وآل وأصحابي وطبعي كلهم وورثهم من كل أهل الهداية وأن فهبوا إلي منك رأي
دائسو بسحر وآفاتي صلاة وتسليم وأزكى تحياتي على المصطفى المختار لخير البنياتي. نحمد الله المجيب كل دعوات لنا لا لنا رب سواه إنه البر العلي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله ربنا صلى وسلم كل حالة على أحمد الهادي وآله والصحابي والولي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله نحن ندعو ربنا الكريم في توسلي واستغاثات بقرة عيننا مدعو لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله قد رجونا النصر والفتوح في أمورنا سيما في أمرنا بجاهكم مدعو الولي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله إننا نأتي إليكم بالإزاحة ما بنا شدة ثم آفتي شيخنا مدعو الولي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله ليس خسران لمن أتى إليكم طالبا بل بالمطلوب له قد فاز يا مدعو الولي الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله كم مريض قد أتاه كامل شفاء بكم ليس بالعلاج بل بالقول يا مدعو الولي الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله كل عفريت وشيطان ودن طارده
ഇൻഷാല്ലാ നമ്മുടെ പരിപാടിക്ക് ഒരു കോട്ടം വരുത്താതെ അല്ലാഹു സുബ്ഹാനഹു തആല റാഹത്തിലാക്കി നൽകുമാറാകട്ടെ. ഇൻഷാല്ലാ മദഹുകളൊക്കെ തുടരും, മഴയാണെങ്കിലും ഇൻഷാല്ലാ നമുക്ക് തുടരണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. يا رسول الله الصلاة والسلام.
الله بشرنا بالجنان باليقين آتنا كلمة التوحيد سالي لنبي مدبور ولي الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله ثم سل اليوم بعثتنا غضل الموقف خففا حسابنا بشيخنا مدبور ولي الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله رب سلم هذه الأمة عند زلق القدر حين جاءوا بالصراط فنجيتهم يا علي الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله ربنا جمع كلنا في دار جنة النعيم بشفاعة سيد الكونين فضلا يا ولي الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله رب صل على الرسول سيد الرسل الكرام سلام دائما والآل يا من هو جلي الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله اللهم صل وسلم وبارك عليه. ഇൻഷാല്ലാ ബുർദ മജ്ലിസും അതുപോലെ ഖവാലി ഒക്കെ ആരംഭിക്കാൻ പോവുകയാണ്. നമ്മുടെ ബുർദ ഇഖ്വാനികളും മറ്റുള്ള ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. ബുർദ മജ്ലിസ് നമ്മൾ സി എം വലിയുള്ളാന്റെ മൗലൂദ് ചൊല്ലി അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അവിടുത്തെ കറാമത്തൊന്നോളം നമുക്ക് ചെറിയൊരു ചാറ്റൽ മഴ തന്നു. നമുക്കും നമ്മുടെ നാടിനും ഒക്കെ വെള്ളത്തിനാവശ്യമുള്ള പല സ്ഥലങ്ങളിലും വെള്ളത്തിനാവശ്യമുള്ള സമയമാണ്. വെള്ളം മഴയും അത്യാവശ്യമുള്ള സമയമാണ്. നല്ല മഴ തന്നെ കാണാം. ഇൻഷാല്ലാ നമ്മുടെ പരിപാടിക്ക് തടസ്സമാകാത്ത രൂപത്തിൽ അള്ളാഹു അല്ലാത്ത സമയത്തൊക്കെ നമ്മുടെ നാടുകളിലും മറ്റുള്ള നാടുകളിലൊക്കെ നല്ല മഴ നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. പല സ്ഥലങ്ങളിലും കുടിവെള്ളത്തിന് പ്രയാസപ്പെടുന്നുണ്ട്. ചൂട് കാരണം നമുക്കറിയാം മുമ്പത്തെ പോലെയല്ല, ചൂട് വളരെ ചൂടാണ്. അതൊക്കെ പ്രയാസമാണ്. അത്തരത്തിൽ വെള്ളത്തിനൊക്കെ നല്ല സമയം ആവശ്യമുള്ള സമയമാണ്. അള്ളാഹു നല്ല മഴ നമുക്കൊക്കെ നൽകുമാറാകട്ടെ. അൽ
അല്പം ഖവാലി ചൊല്ലി ഇൻഷാല്ലാ ബുർദ അതുപോലെ മാദിഹീങ്ങളൊക്കെ മധുകളൊക്കെ ചൊല്ലി പെട്ടെന്ന് ദ്വാരം നമുക്ക് പിരിയണം. മഴക്ക് കാര്യം മേഘങ്ങളൊക്കെ കാർമേഘം എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ മുൻകരുതലെടുത്ത് നമ്മൾ പെട്ടെന്ന് പരിപാടികളൊക്കെ അവസാനിപ്പിക്കണം. ഖവാലി ആരംഭിക്കാം. गली गली सज गई शहा शहा सज गया आयन भी प्यारन भी सज गमी में पर गया مرحبا يا مصطفى مرحبا يا مصطفى مرحبا يا مصطفى هم اپنا نبی ہم اپنا نبی پاک زیو پیار کرے گا ہر حال میں سرکار کا میلاد کرے گا ہر حال میں سرکار کا میلاد کرے گا ہم اپنا نبی پیار زیو پیار کرے گا ہر حال میں سرکار کا میلاد کرے گا ہر حال میں سرکار بدر تجا تب کے روڑو دورو تب کے شمس اللہ تب کے دورو روڑو النبی صلو علی صلوات اللہ علی النبی صلو علی صلوات اللہ علی وینال البارقہ کل من صلح علی وینال البارقہ بولا بولا میرا بولا بولا میرا بولا
مولا مولا مرا مولا مولا مرا مولا സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്‌ലിസ് നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന നല്ല മജ്‌ലിസ് ഈ അല്ലാഹുവേനെ സ്വീകരിക്കണേ അല്ലാഹ് ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ പ്രായം ചെന്ന ഉപ്പമാർ പ്രായം ചെന്ന ഉമ്മമാർ സഹോദരിമാർ അല്ലാഹുവേ എല്ലാവരുടെ മനസ്സകത്ത മുറാദുകൾ ഉദ്ദേശങ്ങൾ വിഷമങ്ങളെല്ലാം ഈ മജ്‌ലിസ് കാരണമായി നീ പൂർത്തീകരിച്ച് സന്തോഷം നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ് പ്രിയമുള്ളവർ മഹാനരായ ഖുതുബുൽ ആലം സിയം വലിയുള്ളാഹി മടവൂർ ഖദ്ദസുല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ റൂസിന്റെ മാസമാണ് അല്ലാഹു അവിടുത്തെ മദദ് കൊണ്ട് നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ അവിടുത്തെ മൗലിദ് നമ്മൾ ചൊല്ലി തവസുൽ ബൈത്ത് പാടി ഇൻഷാഅല്ലാഹ് ഉപ്പാപ്പയുടെ കാവൽ തിരുനോട്ടം അല്ലാഹു നമ്മുടെ ജീവിതത്തിലൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ മടവൂരിലെ സുൽത്താനേ മദദേറും കുത്തുബോരേ ഈ കാണും മജ്‌ലിസിൽ കാവൽ നൽകിടേണേ മടവൂരിലെ സുൽത്താനേ മദദേറും കുത്തുബോരേ ഈ കാണും മജ്‌ലിസിൽ ോരേ ഇടറുന്ന നേരത്ത്
الا الله وفي قلبي غير الله نور محمد صلى الله لا اله الا الله اسمي ربي جل الله وفي قلبي غير الله نور محمد صلى الله لا اله الا الله اسمي ربي جل الله وفي قلبي غير الله نور محمد صلى الله لا اله الا الله اسمي ربي جل الله وفي قلبي غير الله نور محمد صلى الله لا اله الا الله ഒരുമിച്ചു കൂടിയ എത്രയോ ഉമ്മമാർ അവരുടെ മനസ്സകത്ത പ്രയാസങ്ങളും വിഷമങ്ങളെല്ലാം മഹാന്മാരെ ഏറ്റെടുക്കുന്ന നല്ല മജ്ലിസായി അല്ലാഹുവേ ഈ മജ്ലിസ് നിനങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ കബൂലാക്കണേ അല്ലാ ഉമ്മിനീങ്ങളെ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാ അടിമകളെ നിങ്ങൾ അല്ലാഹുവിനെ ഭയക്കണം കേട്ടോ അതിന് ശേഷം അല്ലാഹു പറഞ്ഞത് വകൂനു മഅസ്വാദിഖീൻ അതേ അല്ലാഹുവിന്റെ ഔലിയാക്കൾ മഹാന്മാർ അവരോടൊപ്പം നിങ്ങൾ കൂട്ടുകൂടണം അവരോടൊപ്പം നിങ്ങൾ ചേരുകയും വേണം എന്നാൽ നിങ്ങളുടെ ഈമാനിന് പൂർണ്ണത ലഭിക്കുകയാ അല്ലാഹുവേ ആ അർത്ഥത്തിൽ മഹാന്മാര് കണ്ട് സന്തോഷിക്കുന്ന നല്ല മജ്ലിസായി നീ ഞങ്ങളെ മജ്ലിസ് നീ സ്വീകരിക്കണേ അല്ലാ കബൂലാക്കണേ അല്ലാ അതുകൊണ്ട് എല്ലാവരും നല്ല ആവേശത്തിൽ ഉറക്കെ ഹസ്ബി റബ്ബി ജല്ലല്ലാ സദസ് ഉറക്കെ ഹസ്ബി റബ്ബി ജല്ലല്ലാ ഹസ്ബി റബ്ബി ജല്ലല്ലാ കണ്ട് സന്തോഷിക്കുന്ന മഹാനരായ കുത്തുബുൽ ആലം സിയും വലിയുള്ളാഹി മടവൂർ ഉപ്പാപ്പ എവിടുന്ന് കണ്ട് സന്തോഷിക്കുന്ന നല്ല മജ്ലിസ് ഈ മജ്ലിസ് അല്ലാഹു കബൂലാക്കണം അതുകൊണ്ട് എല്ലാവരും ഉറക്കെ മഹാനരായ കുത്തുബുൽ ആലം തങ്ങളെ മദദ് ലഭിക്കണം അവരുടെ പേരിലാണല്ലോ അൽഹംദുലില്ലാ ഈ മജ്ലിസ് അല്ലാഹു അവിടുത്തെ തിരുനോട്ടം കൊണ്ട് അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ എല്ലാവരും നല്ല ആവേശത്തിൽ ഉറക്കെ ഹസ്ബി റബ്ബി ജല്ലല്ലാ ഹസ്ബി റബ്ബി ജല്ലല്ലാ അടിപതരാത്ത ഈമാനും അഹദവൻ തന്ന ഇസ്ലാമും അജഞ്ചലമായ തൗഹീദും ബദനിൽ കാട്ടിയ ബദരീങ്ങൾ ബദർ പടയോട് കളിക്കല്ലേ ിൽ
قلبي غير الله نور محمد صلى الله لا اله الا الله يا ربي جل الله في قلبي غير الله نور محمد صلى الله لا اله الا الله رسولي لا إله إلا الله صاحب البرق طيبة في العلاج
الهدى نوري لطف نار الكفر فلما غدا دار في دون دير الهدى والسلام صاحب البرى كيف رفرف الله رسول الله صلوات تهيات عليه السلام صلوات تسليم على هاك زمر زمرا ترغيب ترضيات عليه La ilaha illallah Allahu
في الأبتاه والحبيب العربي അവരെ മഹബത്ത് വെച്ചതുകൊണ്ട് അവരെ തവസ്സുൽ പാടിയതുകൊണ്ട് നമുക്കും എന്തുകൊണ്ടും സ്വർഗത്തിൽ കിടന്നൂടെ അല്ലാഹു മഹാന്മാരെ പ്രിയം വെച്ച് സ്വർഗത്തിൽ കിടക്കുന്ന നല്ല മുഅ്മിനീങ്ങളിൽ അല്ലാഹു ഈ ഒരുമിച്ച് കൂടിയ ഉമ്മമാർ പ്രായം ചെന്ന ഉപ്പമാർ ചെറുപ്പക്കാർ എല്ലാവരെയും അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ കബൂൽ ചെയ്യുമാറാവട്ടെ പ്രിയമുള്ളവർ മഹാന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും പവറുള്ള മഹത്വമുള്ള മഹാനാണ് നമുക്കൊക്കറിയാം ധാരാളം നമ്മൾ കേട്ടതാണ് മഹാനരായ ഖുത്ബുൽ ആലം സിയം വലിയുള്ളാഹി മടവൂർ മടവൂരിൽ പൂത്ത മലരെ ഖുത്ബുൽ ആല സിയമോരെ ഇക്കാണും മജ്ലിസിൽ വന്ന് കാവൽ നൽകിടണേ പടുമടവൂരിൽ പൂത്ത മലരെ ഖുത്ബുൽ ആല സിയമോരെ ഇക്കാണും മജ്ലിസിൽ വന്ന് കാവൽ നൽകിടണേ മടവൂരിൽ പൂത്ത മലരെ ഖുത്ബുൽ ആല സിയമോരെ ഇക്കാണും പാപികൾക്കെന്നും നിങ്ങളെ എത്രയെത്ര രോഗികളാണ് ജീവിതകാലത്തും അവിടുത്തെ ഹളറത്തിലേക്ക് വലിയ രോഗങ്ങൾ മാരക രോഗങ്ങൾ വിദഗ്ധന്മാരായ ഡോക്ടർമാർ കൈയൊഴിഞ്ഞു പോയ രോഗങ്ങളുമായി ചൊല്ലുമ്പോ അതേ മരുന്ന് കൊടുത്തിട്ടല്ല അവരെ ചികിത്സിക്കുന്നത് ബൽബിൽ കൗലി ഇനി ആ രോഗം വേണ്ട നിനക്കിനി ആ രോഗം വേണ്ട സുബ്ഹാനല്ലാഹ് ഒരൊറ്റ കൗലുകൊണ്ട് ആ
രോഗം അങ്ങ് മാറുമ്പോൾ അല്ലാഹു അവർക്ക് നൽകിയ മഹത്വം, അല്ലാഹു അവർക്ക് നൽകിയ അതേ വലിയ ശ്രേഷ്ഠത അല്ലാഹുവിന് അറിഞ്ഞു എന്നതാ. അതേ വത്തഖുല്ലാഹ മസ്തതഅതും, കഴിവിന്റെ പരമാവധി അല്ലാഹുവിനെ ഭയന്ന് ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കി അല്ലാഹുവിലേക്ക് ലയിച്ചതുകൊണ്ട് അല്ലാഹു അവർക്ക് നൽകിയ വലിയ അംഗീകാരമല്ലേ വിലായത്തിന്റെ പദവി. അല്ലാഹുവേ ഉപ്പാപ്പയുടെ വറക്കത്തുകൊണ്ട് ഈ ഒരുമിച്ച് കൂടിയ മുമ്മിനിയങ്ങളെ വിഷമങ്ങളെ പ്രയാസങ്ങളെല്ലാം നീ തീർത്ത് സന്തോഷം നൽകണേ അല്ലാഹ്. അതുകൊണ്ട് മുമ്മിനിയങ്ങളെ ബേജാറ് വേണ്ട, ഒരു മഹാൻ നമ്മുടെയും ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. എത്രയാളുകളാ പൈശാചിക പ്രയാസങ്ങൾ കൊണ്ട് സാധുവായ എനിക്കറിയാം. അതേവിടെ പ്രിയപ്പെട്ട ഉസ്താദുണ്ട്, ഉസ്താദിന്റെ വീട്ടിൽ ഞാനൊരു മജ്ലിസിൽ പങ്കെടുത്തിട്ടുണ്ട്. അല്ലാഹു അവരുടെ ചികിത്സയിലും എല്ലാം അല്ലാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതേ പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന പൈശാചിക ബാധകൾ കൊണ്ട് പ്രയാസപ്പെടുന്ന എത്രയെത്ര മുഅ്മിനീങ്ങളാണ് അവരുടെ ആശ്രയ കേന്ദ്രം, അതേ അവരുടെ ആശാ കേന്ദ്രം അതേ മഹാന്മാരല്ലേ. ആ മഹത്തുക്കളെ നാമം മുറുകെ പിടിച്ചാ ലൈസ ഖുസ്റാനുൽ ലിമൻ അത്താ ഇലൈക്കും ത്വാലിബ ബൽ ബിമത്ലൂബില്ലഹു ഖദ് ഫാസ യാ മദവർവലി ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ലൈസ ഖുസ്റാനു, നമ്മൾ പരാജിതരിൽ പെട്ടവരല്ല. ലിമൻ അത്താ കുൻത്വാലിബ അതേ മഹാന്മാരെ സമീപിച്ചുകൊണ്ട് മഹാനരായ ഖുതുബുൽ ആലം തങ്ങളെ മദദ് ലഭിക്കണം, അവിടുത്തെ തിരുനോട്ടം വേണമെന്ന ആഗ്രഹത്തോടെ അതിയായ താല്പര്യത്തോടെ നല്ല മനസ്സോടുകൂടെ അവിടുത്തെ ചാരച്ചെന്നാൽ അവൻ ഖുസ്റാനല്ല. അല്ലാഹു അവരെ മദദ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ മജ്ലിസ് അല്ലാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. ഏതോ ഒരു വാട്സപ്പ് കൂട്ടായ്മ നടത്തുന്ന മഹത്തായ പരിപാടി ഇൻഷാഅല്ലാഹ് റബീഉൽ അവ്വൽ മാസത്തിൽ വളരെ വിപുലമായി ഇൻഷാഅല്ലാഹ് നമുക്ക് ഇത് നടത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരെ മദദ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹ് തങ്ങളെ കാവലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. കരഞ്ഞു കണ്ണീരയുന്നു ഹബീബേ കദന ഭാരവുമായി അരികെ വന്നു സലാമുരയാനായി അദരം വിങ്ങുകയായി അലിഞ്ഞു തീരുകയായി
ഹലോ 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 ഇത് ഓണാക്കാൻ പറയാ അടുത്ത് ആരും പോരുതെന്ന് പറയാനേ മഴപ്പോ പോകില്ലേ ഹലോ ഹലോ അത് ഓണാക്കാൻ പറയാൻ ഒരു ബുദ്ധിമുട്ടാവോ ബോസ മൈക്ക് ഓണാക്കോ ബുദ്ധിമുട്ടാവോ ഒരു കാര്യം പറയാനായിരുന്നു ഇല്ല
Hello.